മക്കളെ ഇങ്ങോട്ടൊന്ന് വന്നേ. അച്ഛൻ വന്നോ? എന്തിനാ അച്ഛൻ ഞങ്ങളെ വിളിച്ചത്? നിന്റെ ചേച്ചി എവിടെ? ഇവിടെ ഉണ്ട്, ഫോണിലായിരിക്കും. ഏത് നേരം അമ്മയൊരു ഫോണും പിടിച്ച് ഒറ്റ ഇരിപ്പ. ചുമ്മാ പറയുന്നതാണ് അച്ഛാ. ഇവളാണ് ഏത് നേരം അമ്മയെ കാണാതെ അമ്മയുടെ ഫോൺ എടുത്തുകൊണ്ട് നടക്കുന്നത്. എന്നിട്ടാണ് ഇങ്ങനെ പറയുന്നത്. അല്ല അച്ഛാ, ഞങ്ങൾ എന്തിനാ വിളിച്ചേ? ഈ അടിയുടെ ബഹളത്തിൽ അത് മറന്നു. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഓരോ പേന വാങ്ങിച്ചു, അത് തരാനാ വിളിച്ചത്. എന്താ എന്തിനാണച്ചാ ഇവക്ക് വാങ്ങിച്ചത്? ഒരു ഭാഗം സൂക്ഷിക്കത്തില്ല. ഞാൻ സൂക്ഷിക്കാം, നീ സൂക്ഷിക്കാത്തപ്പോ സൂക്ഷിച്ചാ മതി. വച്ചിട്ടുണ്ട്. ഈ ചേച്ചിക്ക് വര കുറച്ച് ജാട കൂടുതലാണ്. ആ ജാട ഒന്ന് തീർത്തു കൊടുക്കണം. ഒരു മര്യാദയില്ല. ഒരു ഗ്രാം പണി കൊടുത്തിട്ടേ ബാക്കി കാര്യമുള്ളൂ. നോക്കട്ടെ, ഒന്ന് കൊടുക്കാം. ഞാൻ ടീച്ചറാണ്, പറഞ്ഞാൽ അനുസരിക്കണം, അല്ലെങ്കിൽ അടി വാങ്ങി ഒന്ന്. അയ്യോ ഇനിയിപ്പോൾ എന്താ ചെയ്യും? അച്ഛ അറിഞ്ഞ എന്നെ വഴക്ക് പറയും. ചേച്ചി വെളിയിൽ നിൽക്കുകയാണ്. ആ സമയത്ത് ഇതിനെ കൊണ്ട് അവിടെ വെച്ചിട്ട് ആ പേന പാവയെടുക്കും. അയ്യോ, ഇതെങ്ങനെ എൻ്റെ പേന പൊട്ടിയത്? ഞാൻ സൂക്ഷിച്ചു വച്ചിരുന്നതാണല്ലോ. ചേച്ചി എന്തിനാ വിഷമിച്ചിരിക്കുന്നേ? ഒന്നുമില്ല. പറ ചേച്ചി, എന്താ കാര്യം? അതെൻ്റെ പേന പൊട്ടി. എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഞാൻ സൂക്ഷിച്ചു വെച്ചിരുന്നതാണ്. അങ്ങനെ തന്നെ വേണം. നേരത്തെ എന്തൊക്കെയാ പറഞ്ഞത്? ഞാൻ ഒന്നും സൂക്ഷിച്ചു വെക്കൂല, ചേച്ചി അങ്ങ് ഭയങ്കര സൂക്ഷിച്ചു വെക്കൂന്നല്ലേ പറഞ്ഞത്. ആവശ്യം തന്നെ. പപ്പ വരട്ടെ, പറഞ്ഞു കൊടുക്കുമല്ലോ. അയ്യോ, എന്താ ഇവിടെ ഒരു ബഹളം? അതെ, എല്ലാം സൂക്ഷിച്ചു വെക്കൂന്ന് പറഞ്ഞ ചേച്ചി ഉണ്ടല്ലോ, പപ്പ നേരത്തെ വാങ്ങിച്ചു കൊടുത്ത പേന പൊട്ടിച്ചു. എങ്ങനെയാണെന്ന് അറിയത്തില്ല അച്ഛാ, ഞാൻ സൂക്ഷിച്ചു വെച്ചിരുന്നതാ. അതൊക്കെ, പക്ഷെ നിനക്കറിയാമോ മോളെ? ഇല്ല അച്ഛാ, എനിക്കറിയില്ല. കള്ളം പറയരുത്, സത്യം മാത്രം പറയണം. ഇല്ല അച്ഛാ. കള്ളം പറയുന്നോ? ഞാൻ കണ്ടതാണ് നിന്റെ കയ്യിൽ നിന്ന് പേന താഴെ വീഴുന്നതും നീ അതെടുത്ത് നേരെ നിന്റെ ചേച്ചിയുടെ റൂമിൽ പോകുന്നതും പേനകൾ തമ്മിൽ മാറ്റിയെടുക്കുന്നതും എല്ലാം ഞാൻ കണ്ടതാണ്. ഇടി കള്ളി. സോറി അച്ഛാ, അറിയാതെ പറ്റിയതാ. പിന്നെ നിന്റെ ചേച്ചിക്ക് ഞാൻ ഇതിന് പകരമായിട്ട് 5 പേനയും വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്, കേട്ടല്ലോ? നിനക്കില്ല. നിനക്ക് അങ്ങനെ തന്നെ വേണം. ദാ പിടിച്ചോ, ഈ പൊട്ടിയ പേനയും കൂടി കൊണ്ടുപോയിക്കോ.